ഇതൊരു പെവിലിയൻ കേട്ടോ. കണ്ടിട്ട് ഒരു റെസ്റ്റോറൻറ്റ് മാതിരി തോന്നുന്നുണ്ട്, എല്ലാവരും വിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് ജർമ്മനിയിലെ ഒരു ഡിസ്ട്രിക്റ്റ് ആണ്. നമുക്ക് ഒന്ന് കയറി നോക്കിയാലോ ഇതിലേക്ക്? നമുക്ക് പോവല്ലേ? നല്ല തണൽ, തോനെ വെയിലെത്തുന്നുണ്ടാവും. അപ്പം ഇതിൻ്റെ നമുക്ക് തീ കൂടി കയറിയിട്ട് പോവാം. ഓക്കെ, ഈ ലിഫ്റ്റിലേക്ക് കയറാനാണ് പറഞ്ഞത്. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടത് എന്താ കാഴ്ച അറിയും? ഓ മൈ ഗോഡ്, ഇത് ഭയങ്കര വ്യത്യാസം തന്നെയാണല്ലോ മൊത്തത്തിൽ. മരം കൊണ്ട് പണിയിപ്പിച്ച സാധനങ്ങൾ ഫുള്ള്. ഇതെന്ത് കലാവിരുന്നാണെന്നൊന്നും എനിക്കറിയില്ല. എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ചെറിയൊരു ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല, എഴുതി വെച്ചിട്ടുണ്ട്. വീനസ് ഹോൾഫെൽസ്. ഇതിൽ ചെറിയ റോബോട്ട് ഉണ്ട്. ജർമ്മനിയിലെ ഒരു ചെറിയൊരു ഡിസ്ട്രിക്റ്റാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഓ മൈ ഗോഡ്, ഇറ്റ്സ് വർക്കിംഗ്. ഓക്കെ ഓക്കെ. 100 വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനമാണ് അത്. പല ആൾക്കാരുടെ രൂപത്തിലുള്ള ഒരു എന്തോന്നാണ് പറഞ്ഞത്. ലാൻഡ് ഓഫ് കൾച്ചർ അങ്ങനെ എന്തൊക്കെ ഒന്നാണ് ആൾ പറഞ്ഞത്. സോ നമുക്ക് ഇനി ദെൻ ഇനി വരുമ്പോൾ ഇത് നമ്മൾ ഐസക് ന്യൂട്ടൻ ഉണ്ടല്ലോ അവിടെ, ഓരോ ആൾക്കാരുണ്ട്. ലാൻഡ് ഓഫ് ഇന്നോവേഷൻ ആൻഡ് ഇന്നോവേറ്റേഴ്സ് എന്നാണ്. ഒരു ജർമ്മനിയിലുള്ള ആൾക്കാരല്ല, അപ്പോൾ ജർമ്മനീൻ്റെ ചെറിയ ഡിസ്ട്രിക്റ്റിൽ അവിടെ ആയിരിക്കും ജനിച്ചിട്ടുണ്ടാവുക, അറിയില്ല. അപ്പം കാർൽ ബെൻസ് ഒക്കെ അവിടെയാണ് ജനിച്ചത്. വില്യംസ് സ്റ്റിക്കാർഡ്, ആദർ ഫിഷേഴ്സ് ഇവരൊക്കെ അവരുടെ ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും അവരുടെ ഒരു ഉദ്ദേശിച്ചത്. പിന്നെ അതുപോലെ തന്നെ സ്പേസിനെ കുറിച്ചിട്ട് മദീന മോസ്ക്, ഇതൊക്കെ അവരുടെ ഇന്നോവേഷൻസാണ്. ഈ ഒരു സാധനം ഉണ്ടാക്കിയത് അവരായിരിക്കും എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. യൂണിവേഴ്സൽ സ്റ്റുഡിയോ US-ലുള്ളത് അവരായിട്ട് അവരുടെ രാജ്യത്തു നിന്നുള്ള എന്തെങ്കിലും ആയിരിക്കാം. ഓപ്പൺ ദ മൈൻഡ് ഓഫ് ദ ബേർഡൻ ഓഫ് അതന്നെ. ദെൻ ലാൻഡ് ഓഫ് ഫ്യൂച്ചേഴ്സ് ലാൻഡ്. ദെൻ ഇതെന്താണ്? എന്താ സംഭവം മനസ്സിലായത്? എറുമ്പ് ആണോ? ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ വരുന്നേ. ആരത്? ഗാന്ധിക്കോ? ഏയ് വേറെ ആരാണ്? എന്തോ എഴുതുന്നുണ്ട് കാര്യമായിട്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കുക, കമൻറ്റ് ചെയ്യുക. Then land of equal and opportunities. എന്താ സംഭവം? ഇതുപോലെ തന്നെ എന്തോ സംഭവം, എന്താ അവരുടെ ഇന്നോവേഷൻസ് ആയിരിക്കാം. മേ ബി ഫുൾ ഇന്നോവേഷൻസ് തന്നെയാണ് കേട്ടോ. ഓ മൈ ഗോഡ്, ദ ലാൻഡ് ഓഫ് ദ സോഴ്സ് ഓഫ് ഇന്നോവേഷൻ. അവരുടെ ഡിസ്ട്രിക്റ്റ് ആയിരിക്കാം. ഡിസ്ട്രിക്റ്റിൻ്റെ വലിപ്പം പോർട്രേറ്റ് ആനിമേറ്റ് വേർഡ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഐസക് ന്യൂട്ടനാണ് അവിടെ. ഇത് ജർമ്മനിയിലൊരു ചെറിയൊരു ഭാഗം. അപ്പോൾ ജർമ്മനിയിലേക്ക് എന്തായിരിക്കും?
ഇവിടെ ഇരിക്കാനൊരു ചെറിയ സംഭവങ്ങളുണ്ട്. ഇത് അവരുടെ ആർട്ട് വർക്ക് ആവാം, ചിലപ്പോൾ അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒരു ആർട്ട് വർക്ക് തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവും ഇരിക്കാനാണ്. ആ കുട്ടി അതിൻ്റെ മേലെ കൂടി ചാട്ടണം. എടാ ഇതാ അവരുടെ രാജ്യത്തിൻ്റെ ചെറിയ ഇതാണ്, ബഹുമാനിക്കണം. അങ്ങനത്തേനൊക്കെ ബഹുമാനിക്കല്ല വേണ്ടത്. ഇവിടെ ഞാനുണ്ട്. നോ നോ നോ. ഹൈബ്രിഡ് ലൂക്ക്, ഹെറിറ്റേജ് വിഷൻ ഓഫ് മെയ്ഡ് ഇൻ ജർമ്മനി. ഇത് ഇവിടുന്ന് നോക്കുമ്പം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇവിടുന്ന് നോക്കുകയാണെങ്കിലും അതേമാതിരി അതാണ് ഇവരെ ഇന്നോവേഷൻസ്. ഒരേ സാധനം തന്നെയാണ് ഇവിടെയും കാണുന്നത് അവിടെയും കാണുന്നത്. അത്ഭുതം തന്നെയാണ് ആ സാധനം. മനെ F1 എന്താ സംഭവം കാണിച്ചേ. Gravity connect to the world. ഇതൊക്കെ ഇങ്ങനെ ആ വയറാണത്. ഇലക്ട്രോണിക്സും ഓട്ടോമൊബൈലും മെക്കാനിക്കർക്കൊക്കെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും മിക്കവാറും ഇത്. നല്ലൊരു സമ്മാനിച്ചു തന്നതിന് വളരെ നന്ദി ഈ ഒരു പവിലിയനോട്. ഇനി ഇവിടെ എക്സിറ്റ് അടിക്കാം. ഞാനിതൊക്കെ ചെയ്യും, അവരുടെ ഭാഷ തോന്നുന്നുണ്ട്. നേരെ വരുമ്പോൾ ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. അടിപൊളി വ്യൂ തന്നെയാണ് കേട്ടോ അത്. ഫുഡ് കഴിക്കാമാണെങ്കിൽ
അപ്പം നമുക്ക് സീല് പോയി അടിക്കാം. സീലോടെയാണ് അപ്പോൾ ചെറിയൊരു ഇതുണ്ട്. ഇനി അടിയിലേക്ക് ഇറങ്ങാണ്ട് അവിടെ പോയിട്ട് സീലടിക്കാം. അങ്ങനെ നമുക്ക് അതും കിട്ടി. ഇന്നിപ്പോൾ രണ്ടാമത്താണ്. സോ നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പം ഇനി ബൈ ബൈ. അപ്പം അടുത്ത് പവിലിയൻ നമുക്ക് നോക്കാം.